ദിയ കൃഷ്ണ ഒസി ടോക്കീസ് അവരും ലൈഫ് ഓഫ് അനന്തു എന്ന് പറയുന്ന യൂട്യൂബറും തമ്മിലുള്ള പ്രശ്നം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാണ്. അപ്പോൾ ഈ പ്രശ്നം തുടങ്ങിയതൊക്കെ എവിടെ നിന്നാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒസി ടോക്കീസ് എന്ന് പറയുന്ന ദിയ കൃഷ്ണയുടെ ജ്വല്ലറി ഓൺലൈനായിട്ട് ചെയ്യുന്നതിൽ നിന്ന് നമ്മുടെ ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന അവർ ഒരു ജ്വല്ലറി മേടിച്ചു. അപ്പം അതിനവർ ഓപ്പണിംഗ് വീഡിയോ എടുത്തില്ല. അപ്പം സ്വാഭാവികമായിട്ടും അത് തിരിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒസി ടോക്കീസിനെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അവരങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിനെ റിയാക്ട് ചെയ്തുകൊണ്ടാണ് അനന്തു വീഡിയോ ഇട്ടത്. അതിനകത്ത് അനന്തു പറഞ്ഞതും എന്താണ്, അവർ കറക്റ്റായിട്ട് ഈ ഒസി ടോക്കീസിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണെന്നുള്ള കാര്യം. അത് ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്നവർ ആ ഓപ്പണിംഗ് വീഡിയോ എടുത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ സാധനം തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് അനന്തു വളരെ വ്യക്തമായിട്ട് അതിനകത്ത് പറഞ്ഞതാണ്. പിന്നെ മറ്റൊരു കസ്റ്റമർ ഓപ്പണിംഗ് വീഡിയോ ഇട്ട് കൊടുത്തിട്ടും ദിയ കൃഷ്ണ ആ സാധനം മാറ്റി കൊടുത്തില്ല എന്നുള്ളതാണ് മറ്റൊരു കംപ്ലൈൻറ്റ്. അതിനകത്ത് ദിയ കൃഷ്ണ ഇന്നലെ വീഡിയോ ഇട്ട് അതിൻ്റെ തെളിവുകളും ദിയ കൃഷ്ണ പറഞ്ഞതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്താണ്, ആ കസ്റ്റമർ ദിയ കൃഷ്ണനെയും ഈ അനന്തു എന്ന് പറയുന്ന യൂട്യൂബറെയും രണ്ടുപേരെയും നല്ല രീതിയിൽ പറ്റിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ രീതിയിലാണ് ദിയ കൃഷ്ണ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്, യൂട്യൂബിലല്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അതിനുശേഷം ദിയ കൃഷ്ണ പറഞ്ഞ വലിയൊരു ആരോപണമാണ് 2 മാസങ്ങൾക്ക് മുൻപ്, അപ്പോഴൊന്നും ദിയ കൃഷ്ണ ചിലപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടാകില്ല, അല്ലെങ്കിൽ അപ്പോഴൊന്നും റിയാക്ട് ചെയ്യാത്ത കാര്യം 2 മാസത്തിന് ശേഷം ലൈഫ് ഓഫ് അനന്തു എന്ന് പറയുന്ന യൂട്യൂബറുടെ പേജിൽ വന്നിട്ടുണ്ട്. അതിനകത്ത് എൻ്റെ ഫാമിലീനെ അവൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഈ ജ്വല്ലറി പരമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നൊക്കെ വ്യതിചലിച്ചുകൊണ്ട് ആ വീഡിയോയ്ക്ക് വേണ്ടി പിന്നെ അതിൻ്റെ പേരിൽ കേസ് കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ദിയ കൃഷ്ണ ചെയ്തു. അത് ദിയ കൃഷ്ണ തന്നെ പറഞ്ഞതാണ്. അപ്പം ആ വ്യക്തിപരമായ ആരോപണങ്ങൾക്കെതിരെ അനന്തു വീണ്ടും ഒരു വീഡിയോ ഇട്ടു. കാരണം ഞാൻ ഉദ്ദേശിച്ചത് മാത്രമല്ല, അനന്തു അത് കൂട്ടുകാര്യം പറഞ്ഞിട്ടില്ല. വളരെ വ്യക്തമായ രീതിയിൽ അനന്തു അതിന് നല്ലൊരു മറുപടി കൊടുക്കുകയും ചെയ്തു. കൂടാതെ ദിയ കൃഷ്ണ പറഞ്ഞതനുസരിച്ച് 2 മാസം മുൻപുള്ള വീഡിയോ പ്രൈവറ്റും ചെയ്തു. അത് അവൻ്റെ നല്ല മനസ്സായിട്ട് ഞാൻ കാണുന്നുള്ളൂ. അല്ലാതെ ആ വീഡിയോയിൽ ഇപ്പം പ്രൈവറ്റ് ചെയ്ത് വെക്കേണ്ടതായിട്ട് ഹറാസ്മെൻറ്റ് ചെയ്യുന്ന രീതിയിലൊന്നും പറഞ്ഞതായിട്ട് ഞാൻ കണ്ടില്ല. അതിനിടയ്ക്ക് അനന്തു പറയാത്ത കാര്യങ്ങൾ വരെ പറഞ്ഞു എന്ന് പറഞ്ഞ് ദിയ കൃഷ്ണ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എന്തു ആവട്ടെ. അപ്പം ഇന്നലെ നോക്കിക്കഴിഞ്ഞപ്പം അനന്തുവിൻ്റെ മറ്റൊരു വീഡിയോ കണ്ടു. അതായത് വായിൽ ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചിട്ട് ആദ്യം പേഴ്സ് എടുത്തിട്ട് കമത്തി കാണിക്കുന്നു. ഉദ്ദേശിക്കുന്ന മണിയില്ല, പിന്നെ ഇങ്ങനെ കാണിച്ചിട്ടില്ല, പവറും ഇല്ല. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, മിണ്ടാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് അനന്തു വീഡിയോ ഇട്ടിരിക്കുന്നത്. അതൊരു 15 സെക്കൻഡോ 16 സെക്കൻഡോ എന്നുള്ള വീഡിയോ ആണ്. അപ്പം നോക്കിക്കഴിഞ്ഞപ്പം ഇവനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ കൊടുത്തിരുന്നു. കാരണം ദിയ കൃഷ്ണ പറഞ്ഞതിലെ പൊരുത്തക്കേടുകളും അനന്തു അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അതവന് നിരപരാധിത്വം തെളിയിക്കാനായിട്ട് അവനിട്ട വീഡിയോ. ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കും തോന്നി, ശരി, അനന്തു അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, പിന്നെ എന്തിനാണ് ദിയ കൃഷ്ണ വന്നിരുന്ന് ഈ അനന്തുവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്. ജ്വല്ലറി പരമായിട്ടുള്ള കാര്യത്തിൽ അനന്തുവിന് തെറ്റുപറ്റി, അതുമാത്രം പറഞ്ഞാൽ പോരെ. അല്ലാതെ എൻ്റെ അച്ഛൻ ഇതിനകത്തേക്ക് വലിച്ചിട്ടു, ഞാൻ അച്ഛൻ്റെ പേര് പറയുന്നില്ല, ഇനി അടുത്തത് എൻ്റെ പേര് കേസ് കൊടുക്കും, ഞാൻ അച്ഛൻ്റെ പേര് പറഞ്ഞെന്ന് പറഞ്ഞു. ദിയ കൃഷ്ണൻ്റെ വിഷമമൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇത്ര കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വന്ന ഒരു ബിസിനസ് പെട്ടെന്ന് ഒരാൾ വന്നിട്ട് തകർക്കാൻ നോക്കുന്നു. അപ്പോൾ ഒരു കാര്യം അറിയാതെ ഒരു യൂട്യൂബർ അതിനെതിരെ പ്രതികരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ദിയ കൃഷ്ണൻ്റെ വിഷമവും ഇമോഷൻസൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ആവശ്യമില്ലാത്ത കാര്യം ഒരു യൂട്യൂബറെ കുറിച്ച് ദിയ കൃഷ്ണ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അയാളെയും കൊണ്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിക്കുന്നു, ബാക്കി വീഡിയോസ് ഡിലീറ്റ് ചെയ്യിക്കുന്നു. ഇതൊക്കെ ഭയങ്കര മാസാണെന്നുള്ള രീതിയിൽ ഇൻസ്റ്റഗ്രാമിൽ അത് പോസ്റ്റ് ചെയ്യുന്നു, ഭയങ്കരമായി ട്യൂണൊക്കെ വെച്ച്. അതിനുശേഷം അനന്തു ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വരുന്നു. സത്യം പറഞ്ഞാൽ അനന്തുവിനോട് വിഷമം തോന്നി. അനന്തുവിനോടാണ് ഇപ്പോൾ വിഷമം തോന്നുന്നത്. കാരണം ഒരു കമൻറ്റിൽ എന്തോ വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് അനന്തു തന്നെ പറയുന്നുണ്ട്, അത് ഞാൻ ഡിലീറ്റ് ചെയ്തതല്ല, എന്നെയും കൊണ്ട് ഡിലീറ്റ് ചെയ്യിച്ചതാണ് എന്ന് അനന്തു വളരെ വ്യക്തമായി അതിനകത്ത് പറയുന്നുണ്ട്. അപ്പം ഇതെങ്ങോട്ടാണ്, മണിയുണ്ട്, പവറുണ്ട്, കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുമെന്ന വിചാരമെങ്കിൽ അങ്ങനെ പോട്ടെ. കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ബാക്കി